ഇത് നമ്മുടെ കോഴിക്കോടൻ ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ട്രിക്ക് പലർക്കും അറിയില്ല. അപ്പോൾ ഇതൊന്ന് നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കണ്ടു നോക്കുക. ഉഷാറായിട്ടാണ്, ഒന്നും പറയില്ല, അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കിയിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. എങ്ങനെ ഇത് ഉണ്ടാക്കി നോക്കാം. 4 മണിക്കൂർ ഗ്രീൻ പീസ് വെള്ളത്തിട്ടതിന് ശേഷം നമുക്കൊന്ന് കുക്കറിൽ ഒരു വിസിൽ വരെ ഒന്ന് അടിച്ചെടുക്കണം. ഒരു പാൻ എടുത്ത് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായതിന് ശേഷം സവോളയും പച്ചമുളകും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നീട് നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടോ. ഇതിൻ്റെ അളവൊന്നും നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, നിങ്ങൾ എടുക്കുന്ന അളവിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. കുരുമുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഒന്ന് മിക്സ് ചെയ്ത് ഗ്രീൻ പീസും കൂട്ടിയിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് 4 മുട്ട ഉടച്ച് വീതിട്ട് മിക്സ് ചെയ്തെടുക്കുക. തക്കാളിയും മല്ലിയിലയും ചേർത്ത് അരമുറി ചെറുനാരങ്ങ നീര് ഒഴിച്ച ഐറ്റം റെഡി.